ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നുണ്ടാക്കാൻ പോകുന്ന നങ്ക പീര പറ്റിച്ചതാണ്. അതിനാവശ്യമായ സാധനങ്ങൾ ഇതാണ്. നങ്ക കഴുകി വൃത്തിയാക്കിയത് 1/4 കിലോ, 1 കപ്പ് തേങ്ങ, ആവശ്യത്തിന് വെളിച്ചെണ്ണ, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 കറിവേപ്പില, 4 പച്ചമുളക്, 2 തോട്ടുപുളി, 3 കൊച്ചുള്ളി, പിന്നെ വെള്ളവും വേണം. ഇനി നമുക്ക് മീൻ പറ്റിക്കാനുള്ള അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി മിക്സി ജാറിൽ തേങ്ങ ഇട്ടു. ഇനി ഇതിലോട്ട് പച്ചമുളക് ഇടാം, കൊച്ചുള്ളി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. ഒരടി അടിച്ചെടുക്കാം. ഇങ്ങനെ ഒരടി അടിച്ചെടുത്തിട്ടുണ്ട് തേങ്ങ. ഇനി നമുക്ക് നങ്ക പീര പറ്റിക്കുന്നത് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടി ഒരു മീൻ ചട്ടി എടുത്തു. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി അതിലോട്ട് അരപ്പ് ചേർക്കുവാണ്. ഇനി ഇതിലോട്ട് കറിവേപ്പില ഇടാം, തോട്ടുപുളി, ഇനി ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിലോട്ട് ഉപ്പിടാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നങ്കമീൻ ഇടാം. അത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇനി സ്റ്റൗവേ വെക്കാം. ഇപ്പം നമ്മൾ നങ്ക സ്റ്റൗവേ വെച്ചു. ഇനി ഈ മീനൊന്ന് വേവട്ടെ. അതിന് വേണ്ടി അടച്ചു വെക്കാം. നങ്ക വെന്തോണ്ടിരിക്കുവാണ്. നങ്ക വറ്റിച്ചത് റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ നങ്ക പീര പറ്റിച്ചത് റെഡിയായി. ഇതിലാരും ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.